അസ്സലാമലൈക്കും. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോളാണ്. അപ്പോൾ സവാളയും പിന്നെ 3 പച്ചമുളകാണ് ഇവിടെ എടുത്തേക്കണത്. ഇങ്ങോട്ട് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി 1 ടീസ്പൂണാണ് ഇവിടെ കുരുമുളക് പൊടി എടുത്തേക്കണത്. പിന്നെ ഗരം മസാല 1 ടീസ്പൂണ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് ചിക്കൻ പൊരിച്ചത് ചേർക്കുക. ചിക്കൻ പൊരിച്ചത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് അതിലേക്ക് ആ കൂട്ടിലേക്ക് അത് ചേർക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്നായി ഇളക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മല്ലിയില ചേർത്തിട്ട് ഒന്നും കൂടി സെറ്റാക്കി വെക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ആ ദോശ ഉണ്ടാക്കുന്ന ഭാഗം ഞാൻ വിട്ടു പോയതാണ്. ദോശ ഉണ്ടാക്കാൻ മൈദ, പിന്നെ മുട്ട, പിന്നെ അത്യാവശ്യത്തിന് ഉപ്പ് ഇളക്കിയ ശേഷം ദോശ പോലെ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഈ ചേർത്ത് വെച്ച കൂട്ട് അതിലേക്ക് ഇട്ടിട്ട് എന്നിട്ട് അതുപോലെ മടക്കി ഇതുപോലെ കാണുന്ന പോലെ മടക്കിയിട്ട് മുട്ടയിൽ ചേർത്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ആഡ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് പിന്നെ ചെയ്യേണ്ടത്. പൊരിച്ചെടുത്ത ശേഷം നന്നായി സെർവ് ചെയ്യാം. ഇതാ ചിക്കൻ റോൾ റെഡി. ഇനി വൈകുന്നേരങ്ങളിൽ നമുക്ക് അത് ഇരുന്ന് കഴിക്കാം.